ഇത്ര ഹൃദ്യമായ ഇത്ര അടുത്ത ഇത്ര ആധികാരികമായ ഒരു വിലയിരുത്തലോടുകൂടി ഒരു അവതാരക ആദ്യമാണ് കഥ കേൾക്കുന്നത്. വളരെ നന്ദിയുണ്ട്. ശരിക്കും നമുക്ക് ഇങ്ങനെയുള്ള കൃതികള്, അതായത് ഈ സോഷ്യൽ മീഡിയയില് ഉള്ള ഇപ്പോഴത്തെ ആനുകാലിക പ്രസക്തി, അത് വളരെ പ്രധാനമാണ്. ആർക്ക് വേണമെങ്കിലും എനിക്ക് യുവ തലമുറയോട് അല്ലെങ്കിൽ പറയാനുള്ള ഇതാണ്, നമുക്ക് മുമ്പിൽ ഒരു വലിയ ക്യാൻവാസ് തുറന്നു കിടക്കുകയാണ്. ആരുടെയും കാല് പിടിക്കാതെ അവനവന്റെ സർഗശക്തികൾ ഈ ഫോർവേഡ് ചെയ്തും ഫോട്ടോയും മാത്രമിടാതെ അവനവന്റെ ക്രിയേറ്റിവിറ്റി കംപ്ലീറ്റ് പ്രകടിപ്പിക്കാനായിട്ടൊരു വലിയ ക്യാൻവാസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ക്യാൻവാസിൽ പ്രദർശിപ്പിക്കുന്നത് പോലും ആ വേറിൽ പോകാതെ അത് നമുക്കൊരു ബ്ലോഗ് തുടങ്ങിയോ അല്ലെങ്കിൽ അതിൽ ക്രോഡീകരിച്ചാൽ അത് പിന്നെ പുസ്തകമാക്കി കഴിയുമ്പം അതിനൊരു റിവേഴ്സ് എഫക്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും പ്രിന്റർ മടിയയിലേക്ക് അതിനൊരു പ്രാധാന്യം വരും. എന്റെ തന്നെ അച്ഛൻ്റെ ഡയറി ബുക്കാക്കി കഴിഞ്ഞപ്പം യു എസ് ലി പരിപാടി നടക്കുന്നിടത്ത് 60% ഇത് വായിച്ചിട്ടുണ്ട് ഓൾറെഡി. അതാണ് ഒരു വലിയ അത്ഭുതമാണ് ഒരു ആഗോള തലത്തിൽ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു മാഗസിൻ വന്നു കഴിഞ്ഞാൽ അത് വായിക്കുന്നവർ അവിടെ അങ്ങോട്ട് ഇടും, നമ്മൾ അറിയുന്നില്ല അവരെന്ത് ചിന്തി. ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ സൃഷ്ടി വിമർശനാത്മകമായിട്ടും അഭിനന്ദനങ്ങൾ കൊണ്ടും എപ്പോഴും നമ്മളെ ഇങ്ങനെ പരിപോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവർ വായിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന കമൻസ് നമുക്ക് ഒത്തിരി ഒത്തിരി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. അത് സോഷ്യൽ മീഡിയയിൽ മാത്രം കിട്ടുന്ന ഒരു മഹാഭാഗ്യമാണ്. ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് അതുപോലെ മറ്റു ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു ആസ്വാദകനാണ് മുമ്പോട്ട് വന്നതെന്നുള്ള ഒരു കഥാകൃത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാഗ്യമാണ്. അദ്ദേഹത്തിന്റെ പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. അദ്ദേഹമാണ് ഇതിന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ട്രാൻസ്ലേഷൻ ആളെ കണ്ടുപിടിച്ച് സൈസ് തല്ലപ്പള്ളി എന്ന ഒരു അതിപ്രകല്പനായ ട്രാൻസ്ലേഷൻ അയാൾ കണ്ടുപിടിച്ചു. ഓഡിയോ ബുക്ക് ചെയ്യുന്നത് ഹർഷ ശ്രീകാന്ത് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ്. അതുപോലെ പുതിയ ഇംഗ്ലീഷിന്റെ കവർ ഡിസൈനിങ് ഹേമ നീലമലയാണ്. അത് മ്യൂറൽ പെയിന്റിന്റെ ഒരു വലിയ ഒരു സ്കോളറാണ് അവരെ. മ്യൂറൽ പെയിന്റ് തന്നെയാണ് ഫ്രണ്ടില് തൃശ്ശൂർ പൂരത്തിന്റെ ഒരു മ്യൂറൽ പെയിന്റ്, ബാക്കില് ഈ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഒരു സിമ്പലും കൊടുത്ത് ഇന്ത്യോ അമേരിക്കൻ ആ എന്റെ ഒരു സമഞ്ജസമായ ഒരു പ്രതീകം ഉണ്ടാക്കുക. ആ കവർ ഡിസൈനിങ് മോഡൽ എല്ലാ കാര്യവും വളരെ പൂർണ്ണമായിട്ട് ആയിക്കഴിഞ്ഞ് ഇത് പബ്ലിഷ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഓഡിയോ ബുക്ക്